നിർമ്മാണങ്ങളെ ഒന്നാണ് നിരവധി യാത്രയിൽ കാണുന്ന ഗോൾഘാട്ട്.
ഇവിടെ നിന്നാണ് ഇവിടെ ഇവിടെ നിന്നോ കളറിന് ഉള്ളോ ആ സൈഡിൽ മാത്രമൊക്കെ ഉണ്ടായി മൊമെന്റോ നൽകുന്നതിന് വേണ്ടി നമ്മുടെ സ്റ്റേജിന്റെ പ്രൊഫസർ ഹാരിസ് കക്കാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഹാരിസ് കരിപ്പൂരിനെയും ക്ഷണിക്കുന്നു. ഇതില് കയറില്ല ഇതില് കയറില്ല കയറാൻ വെച്ച പുഴയാകെ അലഞ്ഞോ നാണ്ടി ഞാൻ തൊടുപുഴയാകെ അലഞ്ഞോ നാണ്ടി ആത്മതരമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടില് കണ്ണീരാട്ടി കുടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോ നാട്ടി മക്കൾ